ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 7ാമത്തെ അധ്യായം നമ്മൾ ജ്ഞാനവിജ്ഞാന യോഗം അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ പറയാണ്, എന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടു കൂടി ആസക്തമായ മനസ്സോട് കൂടി യോഗം പരിശീലിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനാ പറഞ്ഞത് അല്ലെ. അപ്പൊ ഭഗവാനിൽ നിന്ന് കേൾക്കാൻ ആണ് പറഞ്ഞത്. ആ ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പൊ ശ്രവണത്തിന്റെ പ്രാധാന്യത്തില് നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പരിപൂർണത നേടാൻ സാധിക്കില്ല. ആ പരിപൂർണം നേടിക്കഴിഞ്ഞാൽ തന്നെ ആ പൂർണ്ണത നേടിയ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കില്ല എന്നല്ലേ. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ക്ലാസ്സിൽ ഒരു 100 പേരുണ്ടായിരുന്നെങ്കിൽ പതുക്കെ അത് 50 മാറി. പിന്നെ ഇങ്ങനെ കുറഞ്ഞു അത് 20 ആവും. ഇനി മുന്നിലേക്ക് പോകുമ്പോ എന്താണ്? അത് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. നമ്മൾ ആരുടെയും കുഴപ്പമില്ല, ഭഗവാനെ കുറിച്ച് അറിയുന്നത് അങ്ങനെയാണെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. എന്താ പറയുന്നത്? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യത്തതി സിദ്ധയെ എന്ന് പറയുന്നത്. അതായത് ആയിരക്കണക്കിന് ആളുകൾ ശ്രമിച്ചാലും പൂർണ്ണതയിൽ എത്തുന്നത് വളരെ കുറച്ചു പേരാണ്. അതിൽ തന്നെ ഭഗവാനെ കുറിച്ച് അറിയുന്നവരാണെങ്കിലോ അതിലും കുറവായിരിക്കും ഭഗവാൻ പറയുന്നുണ്ട് എന്നല്ലേ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? പിന്നെ നമ്മളോട് എന്താ പറഞ്ഞത്? അതില് ഭഗവാന്റെ ശക്തികളെ കുറിച്ച്, 2 ശക്തികളെ കുറിച്ച് പറഞ്ഞു. അധമ ശക്തിയെ കുറിച്ചും ഉത്കൃഷ്ട ശക്തിയെ കുറിച്ചും പറഞ്ഞു. അധമ ശക്തി ഭൗതിക പ്രകൃതിയാണെന്നും ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കളാണെന്നും പറഞ്ഞു. പിന്നെ ആ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികളാണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ പുരുഷാവതാരങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഏതൊക്കെയാണത്? കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. കാരണോദകശായ വിഷ്ണു ആണ് പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് കാരണമാകുന്നത്. പിന്നെ ഗർഭോദകശായ വിഷ്ണു ഓരോന്നിനും ജീവൻ നൽകുന്നു. അതിനുശേഷം ക്ഷീരോദകശായ വിഷ്ണു ആണ് ഓരോ ജീവാത്മാവിലും പരമാത്മാവായിട്ടിരിക്കുന്നത്. ആരാണ്? ക്ഷീരോദകശായ വിഷ്ണു ആണെന്ന് കണ്ടു നമ്മൾ. അതിനുശേഷം പറഞ്ഞു എല്ലാ എല്ലാതും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സൃഷ്ടികളും എന്ന് പറഞ്ഞത് ആത്മീയമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ളതും എല്ലാറ്റിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അതിന്റെ വിനാശവും ഭഗവാനിൽ തന്നെയാണ്. അത് നിലനിൽക്കുന്നതും എല്ലാം ഭഗവാനിൽ തന്നെയാണെന്ന് പറഞ്ഞു. അതിന് ഭഗവാൻ ഒരു ഉദാഹരണം പറഞ്ഞത് എങ്ങനെയാണ്? മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം ഭഗവാനുമായിട്ട് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാൻ ഇവിടെ ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയൊക്കെയാണ് ഭഗവാനെ കാണാൻ സാധിക്കുന്നത്, നമുക്ക് അറിയാൻ സാധിക്കുന്നുള്ളതെന്ന് ഭഗവാൻ ചെറിയ നമുക്ക് ഉദാഹരണങ്ങൾ നമുക്ക് പറഞ്ഞു കാണിച്ചു തന്നു. അതായത് ഭഗവാന്റെ വൈഭവങ്ങൾ ചെറുതായിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. ജലത്തിലെ രസം ഭഗവാനാണെന്ന് പറഞ്ഞു, സൂര്യചന്ദ്രന്റെ പ്രകാശം, പിന്നെ അതുപോലെ തന്നെ ഭൂമിയിലെ പുണ്യഗന്ധം, തീയിലെ ചൂട്, ഇതൊക്കെ ഭഗവാനാണ്. തപസ്സുകളുടെ തപസ്, ഇതൊക്കെ ഭഗവാനാണെന്ന് പറഞ്ഞു. പിന്നെ എല്ലാ ജീവാത്മാക്കൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്നും ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തി ഇതൊക്കെ ഭഗവാനാണെന്ന് പറഞ്ഞു. എത്ര പേര് എടുത്ത്? 10 പേരെ എടുത്ത് നമ്മൾ ഇന്നലെ? 10 കഴിഞ്ഞു. 11 എടുക്കണം. അപ്പൊ
എല്ലാതും ഈ പറഞ്ഞത് എല്ലാതും ഭഗവാൻ എന്താ പറഞ്ഞത്? ഈ ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ജീവാത്മാക്കൾ എല്ലാത്തിന്റെ എത്ര ജീവാത്മാക്കൾ ഉണ്ടെന്ന് നമ്മൾ പറയുന്നത്? ഇപ്പൊ പഠിച്ച് നമ്മള് ജീവാത്മാക്കൾ എത്രയാണ്? 84 ലക്ഷം ജീവാത്മാക്കള്. 84 ലക്ഷം ജീവാത്മാക്കള് ഭൂമിയിലും പുറത്തും അകത്തും വെള്ളത്തിലും കരയിലും അഗ്നിയിലും എല്ലാത്തിലും ആയിട്ടാണ് ഈ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ തരം പറഞ്ഞു തന്നിട്ടുണ്ടോ? നമുക്ക് മാതാജി പറഞ്ഞു തന്നിട്ടുണ്ടോ 84-ന്റെ? പറഞ്ഞു തന്നിട്ടുണ്ട്. മനുഷ്യർ എത്ര ലക്ഷം ഉണ്ട്? 4 ലക്ഷം. 4 ലക്ഷം അല്ലെ. അപ്പൊ ഈ പറഞ്ഞ ഇതിൽ എല്ലാറ്റിന്റെയും, അതായത് ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാറ്റിന്റെയും ആരാണ് ഉത്ഭവസ്ഥാനം? ആരിൽ നിന്ന് തന്നെയാണ്? ഭഗവാൻ. എല്ലാത്തിന്റെയും പിതാവ് ഭഗവാൻ തന്നെയാണ്. ആദ്യ ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ അതുവരെ നമ്മൾ എടുത്തു നിർത്തിയത്. ഈ 11-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. ബലം ബലവതാം ച കാമരാഗ വിവർജിതം കർമാവിരുദ്ധഭൂതേഷു അല്ലയോ ഭരതർഷഭ. അർജുനനെ വിളിക്കാണ്. ഭരതകുലത്തില് പിറന്നവനാണ് അർജുനൻ. ഭരത കുലത്തിൽ പിറന്നത് കൊണ്ടാണ് അർജുനനെ ഭരതർഷഭ എന്ന് പറയുന്നത്. ഞാനാണ് ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം. അപ്പോ ബലവാന്മാരുടെ ബലം ഭഗവാനാണ്. പിന്നെ കർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ആര് തന്നെയാണ്? അതും ഞാൻ തന്നെയെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ നമ്മള് ബലവാന്റെ ബലം നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? നമുക്ക് വേണ്ടിയിട്ടല്ല ഉപയോഗിക്കേണ്ടത്. അശക്തന്റെ, ഒരു ശക്തി ഇല്ലാത്ത ഒരുവന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്. സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്. ആ ബലവാന്റെ ബലം ഉപയോഗിക്കേണ്ടത് അശക്തന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക കഴിവ് നമുക്കുണ്ടെങ്കിൽ ആ കഴിവ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. അത് സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല അത് ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് കൂടി ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. യേ ചൈവ സാത്വിക ഭാവ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി നാത്വേഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും എന്താണ്? എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പോ ഈ മൂന്ന് ഗുണങ്ങളുടെ എല്ലാതും ഭഗവാന്റെ തന്നെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ് എല്ലാതും. അപ്പൊ ഇതെല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഈ 3 ഗുണങ്ങളും ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. ഭഗവാനിലാണ് ഇതെല്ലാം നിലകൊള്ളുന്നത്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. ഭഗവാൻ ഈ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് ഈ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. അതുകൊണ്ട് നമ്മൾ ഭഗവാൻ എന്ത് പറയും? നിർഗുണൻ എന്ന് വിളിക്കും. ഭഗവാനെ പറയുന്നത് നിർഗുണൻ എന്ന് പറയും. കാരണം സത്വ രജോ തമോ ഗുണങ്ങൾക്ക് 3 ഗുണങ്ങൾക്കും അതീതനാണ് ആര്? ഭഗവാൻ. രാജ്യത്തിലെ നിയമപ്രകാരം ഒരാൾ ശിക്ഷിക്കപ്പെട്ടേക്കാം, എന്നാൽ നിയമകർത്താവായ രാജാവിനെ അത് ബാധകമല്ല. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, സത്വ രജോ തമോ ഗുണങ്ങൾ കൃഷ്ണനിൽ നിന്നുണ്ടാകുന്നെങ്കിലും കൃഷ്ണൻ ഭൗതിക പ്രകൃതിക്ക് അധീനനാകുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം നിർഗുണനാകുന്നു. അപ്പൊ എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എങ്ങനെയാണ്? ഈ ഭൗതിക പ്രകൃതിക്ക് അധീനനാകുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് പറയും? നമ്മള് നിർഗുണൻ എന്ന് പറയുന്നു. 3 ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. ഇനി 14 വരെയുള്ള 13-14 ശ്ലോകം ത്രിഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് സ്വയം സമർപ്പിക്കാനാണ് പറയുന്നത്. ഇവിടെ ത്രിപിർ ഗുണമയർ ഭാവൈരേപി സർവമിദം ജഗത് മോഹിതം നാപി ജാനാതി മാമേത്യ പരമവ്യയം. ത്രിഗുണങ്ങളാൽ, അതായത് സത്വ രജോ തമോ ഗുണങ്ങളാൽ വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യനുമായി എന്നെ അറിയുന്നില്ല. അപ്പോ ഈ ഭൗതിക പ്രകൃതിയില് എല്ലാവരും എങ്ങനെയാണ്? ഈ 3 ഗുണങ്ങളാൽ സ്വാധീനരാണ്, വ്യാമോഹിതരാണ്. എല്ലാവരും സത്വഗുണോ രജോ ഗുണോ തമോ ഗുണോ ഏതെങ്കിലും ഒരു ഗുണം എല്ലാവരെയും സ്വാധീനിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ
ഇവയ്ക്ക് അതീതനായിട്ടുള്ള, ഈ 3 ഗുണങ്ങൾക്കും അതീതനായിട്ടുള്ള അവ്യനായിട്ടുള്ള ആ ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം നമ്മളെ എന്ത് ബാധിച്ചിരിക്കുകയാണ്? ഈ 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ എങ്ങനെയുള്ളവർക്ക് സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ദൈവീ ഹേഷ്യാ ഗുണമയി മമ മായാതുരത്യയ മാമേവേയേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യ പ്രകൃതിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ഈ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ആ ദിവ്യ ശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാനായിട്ട് സ്വയം സമർപ്പിക്കുന്നവരാരാണോ അവർക്കത് എളുപ്പത്തിൽ സാധിക്കും. അല്ലാത്തവർക്ക് ഈ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല എന്ന് പറയണം. അപ്പൊ ഭഗവാന് സ്വയം സമർപ്പിക്കണം, അങ്ങനെയുള്ളവർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. അതപ്പോ ഇവിടെ എന്താ പറയുന്നത്? കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മുടെ കൈയും കാലും കെട്ടി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് സ്വയം ആ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? ബന്ധനത്തിലല്ലാത്ത ഒരു വ്യക്തിയുടെ സഹായം നമുക്ക് വേണം. അതായത് സ്വതന്ത്രനായിട്ടുള്ള ഒരു രക്ഷകൻ നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ബന്ധനത്തിൽ നിന്നും മോചനം നേടാനായിട്ട് സാധിക്കുള്ളൂ. അതിന് ആരാണ് സാധിക്കുന്നത്? ഭഗവാനോ അല്ലെങ്കിൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസിനായ ഒരു ഗുരുവിനോ മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭക്തനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ കഴിയൂ. അങ്ങനെ ഒരു വിശിഷ്ട വ്യക്തിയുടെ സഹായമില്ലാതെ ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആർക്കും വിട്ടുപോകാൻ സാധിക്കില്ല. അപ്പൊ നമ്മളെ കൈകാലുകൾ ബന്ധിക്കപ്പെട്ട നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട്, സ്വതന്ത്രനാകാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതിന് ബന്ധനത്തിൽ ഇല്ലാത്തൊരു വ്യക്തിയുടെ സഹായം നമുക്ക് വേണം. ആ രക്ഷകൻ അപ്പൊ എങ്ങനെയായിരിക്കും? തീർച്ചയായിട്ടും സ്വതന്ത്രനായിരിക്കും. അതായത് ഒന്നുകിൽ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ പ്രതിനിധിയായിട്ടുള്ള വിശ്വാസിനായ ഒരു ഗുരുവിന് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ആ ഭക്തനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു വിശേഷ വ്യക്തിയുടെ സഹായമില്ലാതെ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന്, അതിന് ബന്ധനമാണ് ഇവിടെ, അതിൽ നിന്ന് നമുക്ക് മോചനം വേണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു വിശ്വാസത്തിനായിട്ടുള്ള ഒരു ഉത്തമ വിശ്വാസിനായ ഒരു ഗുരുവിന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മോചനം കിട്ടുന്നുള്ളൂ. ഇനി 15 മുതൽ 19 വരെയുള്ള ശ്ലോകത്തില് ഭഗവാനെ ആരാധിക്കുന്ന സുഹൃതികളായ 4 കൂട്ടരെ കുറിച്ചും ദുഷ്കൃതികളായിട്ടുള്ള 4 കൂട്ടരെയും കുറിച്ചാണ് പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപതന്ത്യേന രാധമ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായിട്ടുള്ള അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പോ ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്, പിന്നെ മനുഷ്യന്മാരിൽ അധമന്മാരായിട്ടുള്ളവര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായിട്ടുള്ള അസുരന്മാർ, ഇവരാരും എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അമേദ്യം ഭക്ഷിക്കുന്ന പന്നികൾ നെയ്യും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങൾ സ്വീകരിക്കാൻ കൂട്ടാക്കാറില്ല. അമേദ്യം ഭക്ഷിക്കുന്ന പന്നിക്ക് ഒരിക്കലും എന്തിഷ്ടണ്ടാവില്ല? നല്ല ഭക്ഷണം, നെയ്യും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങൾ കഴിക്കാനായിട്ട് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. അതേപോലെ തന്നെയാണ് അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായിട്ടുള്ള ഇക്കൂട്ടര് ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് ഇന്ദ്രിയാഹ്ലാദികരകാരികളായിട്ടുള്ള വാർത്തകൾ കേൾക്കുമെങ്കിലും ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിത ചൈതന്യത്തെ പറ്റി കേൾക്കാൻ അവർക്ക് സമയം ദുർലഭമാണ്. അപ്പോൾ പറയുന്നത് നമ്മളെ അശാന്ത പ്രയത്നം ചെയ്ത മൂഢന്മാരായിട്ടുള്ള ഇക്കൂട്ടര് ഈ ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ കേൾക്കാൻ അവർക്ക് സമയം ഉണ്ടാകും. പക്ഷെ ഈ ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ആ ശാശ്വതമായ ജീവചൈതന്യത്തെ കുറിച്ച് അല്ലെങ്കിൽ ആ ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? സമയം ഉണ്ടാവില്ല. അതിനായിട്ട് സമയം കണ്ടെത്തുണ്ടാവില്ല. പക്ഷെ അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ അവർക്ക് താല്പര്യം ഉണ്ടാവും. അതായത് ദുഷ്കൃതികളെ കുറിച്ചാണ് പറയുന്നത്.
അപ്പൊ ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാല് ദുഷ്കർമ്മം ചെയ്യുന്നവര്, അവര് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാണ്. ആരൊക്കെയാണെന്ന്? മൂഢന്മാര്, ഭാരം ചുമക്കുന്ന കഴുതകളെ പോലെ മൂഢന്മാരാണ് ഒന്നാമത്തെ പറയുന്നത്. രണ്ടാമത്തത് നരാധപന്മാർ, മനുഷ്യരില് ഏറ്റവും തണം താഴ്ന്നവരാണ് എന്ത്? നരാധപന്മാരെന്ന് പറയുന്നത്. പിന്നെ ആസുരം ഭാവമാശ്രിത, അതായത് നിരീശ്വരവാദികള്, ആസുരിക സ്വഭാവത്തിലുള്ളവര്, അവർക്കും എന്തില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരു ദുഷ്കൃതികളായിട്ടാണ് അവരെയും പറയുന്നത്. പിന്നെ നാലാമത്തത് മായാപഹൃതജ്ഞാന, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അതായത് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ഈ ഭൗതികമായ ജ്ഞാനം, ഭൗതിക ശക്തിയാല് ഭൗതികമായ രീതിയിൽ നേടിയിട്ടുള്ള ജ്ഞാനം, അതാണ് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനം എന്ന് പറഞ്ഞത്. അതും എന്താണ്? മായിക ഭൗതിക ശക്തി കൊണ്ട് അവരുടെ ആർജിതമായ ജ്ഞാനമെല്ലാം നഷ്ടപ്പെടുന്നു. ഈ 4 കൂട്ടരും എന്താണ്? ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരാണ് ഈ പറഞ്ഞത്. മൂഢന്മാർ, നരാധമന്മാർ, പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ, നിരീശ്വരവാദികള്, അസുരന്മാര്. ഇനി 4 പേര് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇനി ഭഗവാൻ പറയാണ് 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെയാണ് 4 കൂട്ടര്? ദുഃഖിതൻ, ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി, അതായത് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നവര്, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ വിളിക്കുന്നവര്, ജിജ്ഞാസു ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഇഷ്ടം കൊണ്ട്, പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന അജ്ഞാനി, പരമമായ സത്യത്തെ അന്വേഷിച്ചവര് ജ്ഞാനി. അപ്പൊ അങ്ങനെ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ആരാധിക്കുന്ന സുഹൃതികൾ എന്ന് പറയുന്നത്. ഇവരൊരിക്കലും ആരല്ല എന്ന് പറയുന്നത്? ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ ഇവർക്ക് എന്തിനുള്ള സാഹചര്യം ഉണ്ട്? ഇവർക്ക് ഇത് ചെയ്ത് വരുമ്പോ അവർക്ക് ശുദ്ധ ഭക്തിയിലേക്ക്, ശുദ്ധ ഭക്തന്മാരായിട്ട് ആകാനുള്ള അവസരമുള്ളവരാണ് ഇവരെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് ഉദാഹരണം നമ്മൾ ഒന്നാമത്തെ ലെവലിൽ കണ്ടതാണ്. ഒന്നാമത്തെ പിക്ചറിൽ കാണുന്ന യാന ഗജേന്ദ്രനാണ്. പിന്നെ രണ്ടാമത്തത് ദ്രൗപദി. ഇത് രണ്ടും ഏതിന് ഉദാഹരണമാണ്? ദുഃഖിതൻ ഉദാഹരണമാണ്. ദുഃഖം വരുമ്പോ ഭഗവാൻ ആരാധിച്ചവരാണ് ആര്? ഗജേന്ദ്രനും ദ്രൗപദി. താഴെ കാണുന്ന 2 പിക്ചർ ഏതൊക്കെയാണ്? ഒന്ന് ധ്രുവന്റെ, രണ്ടാമത്തത് സുഗ്രീവന്റെ. എന്താണ്? അവർക്ക് ധനം ആഗ്രഹിച്ചുകൊണ്ട്, ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് എന്ത്? ഇവര് 2 പേരും. പിന്നെ ഇപ്പുറത്ത് കാണുന്ന ഏറ്റത്തുള്ള 2 പിക്ചർ, മുകളിൽ കാണുന്നത് പരീക്ഷിത്ത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നതും, താഴെ നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്കും സുതഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഇത് 2 കൂട്ടരും എന്തിന് ഉദാഹരണമാണ്? ഭഗവാനെ കുറിച്ച് ജിജ്ഞാസുവിന് ഉദാഹരണം. പിന്നെ ജ്ഞാനി, അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു പിക്ചർ കാണുന്നത് ജ്ഞാനി, ശുകദേവ മഹർഷി അമ്മയുടെ ഗർഭത്തില് ഇരിക്കുന്നത്. ആ ജ്ഞാനിക്ക് ഉദാഹരണമാണ് ആര്? ശുകദേവ മഹർഷി. ഇത് നമ്മള് ഒന്നാമത്തെ ലെവലിലും പറഞ്ഞു തന്നെയാണ്. അപ്പൊ ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി, അല്ലെങ്കിൽ ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 കൂട്ടര് ഭഗവാനെ ഭജിക്കുന്നവരും 4 കൂട്ടര് ഭഗവാനെ ഭജിക്കാത്തവരും. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏക ഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥ അഹം സാച മമ പ്രിയഃ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ നിരതരായിരിക്കുന്നവനാണ്. 4 കൂട്ടരാണ് ജ്ഞാനരഹിതമായ ശ്ലോകം. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏക ഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം അഹം സാച മമ പ്രിയഃ. ജ്ഞാനസഹിതമായ ഈ ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അയാൾ എനിക്കും. ഇവിടെ പറയുന്നത് ഇതില് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൻ ആരാണെന്ന് പറയണം. ഈ 4 പേരില് ആരാണ്? ജ്ഞാനിയാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൻ ഭഗവാൻ പറയുന്നു. ഇവരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത് ജ്ഞാനിയാണ്. അതേപോലെ തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതും ആര് തന്നെയാണ്? ജ്ഞാനി തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ജ്ഞാനി ഭഗവാന് പ്രിയപ്പെട്ടതാകുന്നത്? അപ്പൊ 4 തരത്തിലാണ് സുഹൃതികൾ ഉള്ളത്. ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ഇതില് ഭഗവാന് പ്രിയപ്പെട്ടത് ജ്ഞാനിയാണെന്ന് പറയുന്നു. കാരണം പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ്. അപ്പൊ പരമമായ സത്യത്തെ കുറിച്ച് അറിവുള്ളവനാണ് ആര്? ജ്ഞാനി. ഭൗതികമായിട്ടുള്ള എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ് ആര്?
ജ്ഞാനി എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുന്നത്? ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നു. ഭഗവാൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ അയാൾ അപ്പൊ ജ്ഞാനി എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതുപോലെ തന്നെ അയാൾക്ക് ഭഗവാനും ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. പിന്നെ പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഒരു അതീന്ദ്രിയ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഭൗതികമായിട്ടുള്ള കൽമഷങ്ങൾ, ദുഃഖങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നുണ്ടാവില്ല. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല, മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ട് മാതാജി, ഞാൻ എടുത്തോളൂ, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഉദരാ സർവ ഏവൈതേ ജ്ഞാനി ത്വാത്മൈവ മേ മതം ആസ്ഥിതാ സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. അപ്പൊ ഈ പറഞ്ഞ സുഹൃതികള് അവരെല്ലാവരും ആര് തന്നെയാണ്? മഹാത്മാക്കളാണ്. പക്ഷെ എവിടെ എന്താ പറഞ്ഞത്? എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ പറഞ്ഞവരൊക്കെ മഹാത്മാക്കൾ തന്നെയാണ്, അതിനൊരു സംശയമില്ല. പക്ഷെ എന്നിരുന്നാലും എന്നിൽ നിന്ന് അന്യനായിട്ട് ഞാൻ അവരെ കരുതുന്നുമില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തില് ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് സർവോന്നതമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായിട്ടും എത്തിച്ചേരുകയും ചെയ്യും. അപ്പൊ ഇവരൊക്കെ മഹാത്മാക്കളാണെന്നുള്ളതിനൊരു സംശയമില്ല. പക്ഷെ ആരാണോ ഭഗവാന്റെ ആ തത്വത്തെ ഗ്രഹിക്കുന്നത്, പരമസത്യം, ആ തത്വത്തെ മനസ്സിലാക്കുന്നത് ആരാണോ അയാളെ എന്നിൽ നിന്ന് അന്യനായിട്ട് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സർവോന്നതും പരിപൂർണനും ആയിട്ടുള്ള ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായിട്ടും അയാൾക്ക് എന്ത് സാധിക്കും? അയാൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയും ചെയ്യും. കാരണം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ജ്ഞാനം സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. അപ്പൊ കുറച്ച് ജ്ഞാനം കുറഞ്ഞു എന്ന് വെച്ചാല് ഭഗവാൻ കാരുണ്യത്തിന് പാത്രീഭവിക്കാതെ പോകുന്നില്ല ഭക്തന്മാർക്ക്. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവർ മഹാത്മാക്കളാണ്. ഇപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടായാലും നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിലും അപ്പോഴും അതെന്താണ്? അഭയം പ്രാപിക്കുന്നവരും ഭഗവാൻ മഹാത്മാക്കൾ തന്നെയാണ്. ഇവർ എല്ലാവരും മഹാമനസ്കരുമാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇവിടെ മഹാമനസ്കരാകുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇപ്പൊ നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോ ഭഗവാനെ അഭയം പ്രാപിക്കുന്നതെന്ന് വിചാരിക്കൂ. അപ്പോഴും നമ്മളെ ഭഗവാൻ ആരായിട്ട് പറയണത്? മഹാത്മാക്കളായിട്ടാണ് പറയണത്. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ അവിടെ ഒരു പ്രവൃത്തി ചെയ്തു പോകും. നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഭഗവാന് കുറെ നാമം ജപിച്ചുകൊണ്ടിരിക്കും, ഭഗവാനെ കുറെ കീർത്തിച്ചുകൊണ്ട് നമ്മളവിടെ എപ്പോഴും എന്ത് നടക്കും? ഭക്തി എന്ന് പറഞ്ഞൊരു ഭക്തിയുത സേവനം എന്നൊരു പ്രക്രിയ അവിടെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ അത് നടത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമുക്ക് ഭൗതികമായ ആഗ്രഹമാണ് ഉള്ളതെങ്കിലും അത് നമ്മൾ ചെയ്ത് നമ്മൾ ആരാകുന്ന പറയണത്? ഇവരെല്ലാവരും മഹാമനസ്കരാകുമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇത് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കും. നമ്മളപ്പോ തുടക്കത്തില് ഭഗവാന് നാമം ജപിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നുണ്ടാവുക, നാമം ജപിക്കുന്നതും ഭഗവാന് സേവനം ചെയ്യുന്നതൊക്കെ. പക്ഷെ അപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണെങ്കിലും ചെയ്തുകൊണ്ടേ പോകുമ്പോ നമ്മൾ ഭക്തിത സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടേയിരിക്കും. ആ പരിശുദ്ധരാകുന്നത് അനുസരിച്ച് എന്ത് സംഭവിക്കും? നമ്മുടെ ആ ഭാവം മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മള് മഹാമനസ്കരാകുമെന്ന് ഭഗവാൻ പറയാണ് അവിടെ. പൂർണ്ണജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. എന്തുകൊണ്ടെന്നാൽ പ്രേമഭക്തി പൂർവ്വം ഭഗവാനെ സേവിക്കൽ മാത്രമാണ് അയാളുടെ ലക്ഷ്യം. അങ്ങനെയുള്ള ഭക്തന് ഭക്തി സേവനമോ സമ്പർക്കമോ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാവില്ല. കൃഷ്ണനും തന്റെ ഭക്തനോട് അതിയായ സ്നേഹമുള്ളതിനാൽ ഒരിക്കലും വേർപെട്ടു പോകില്ല. അപ്പൊ പൂർണ്ണജ്ഞാനമുള്ള ഭക്തൻ തന്നെയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട. എന്തുകൊണ്ടാണ്? പ്രേമപൂർവ്വ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കാന്ന് മാത്രമാണ് ആരുടെ ലക്ഷ്യം? ആ ജ്ഞാനിയുടെ ലക്ഷ്യം. അപ്പൊ ഭഗവാന്റെ സേവനം മാത്രമേ ആള് ലക്ഷ്യമാക്കുന്നുള്ളൂ. അതിന് സമ്പർക്കമോ കൂടാതെ ഭഗവാന്റെ സേവനം ചെയ്യാതെ ഭഗവത് സമ്പർക്കം ഇല്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് ആ ഭക്തന് സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനും അങ്ങനെ തന്നെയാണ്. ആ ഭക്തനോട് വേർപെട്ട് നിൽക്കാനായിട്ട് ആരും ആഗ്രഹിക്കുന്നില്ല, ഭഗവാനും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ ഈ 4 കൂട്ടരിലെ ജ്ഞാനിയാണെന്നാണ് ഭഗവാൻ പറയുന്നത്.
ഇനി പറയുന്നത് ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സാമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്ക് കാരണഭൂതനും സർവ്വവ്യാപിയുമെന്ന് മനസ്സിലാക്കി അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം, കുറെ ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത് ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി സർവജ്ഞനാകുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരു ജ്ഞാനി ആരാകില്ല, സർവജ്ഞനാകില്ല. കുറെ ജനന മരണങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യക്തി സർവജ്ഞനാകുന്നത്, ജ്ഞാനനായിട്ടുള്ള വ്യക്തി സർവജ്ഞനാകുന്നത്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യും, എന്നെ ശരണം പ്രാപിക്കും. പക്ഷെ അത്തരത്തിലുള്ള മഹാത്മാക്കളോ വളരെ വിരളവുമായിരിക്കുമെന്നും ഭഗവാൻ എടുത്തു പറയുന്നു. അപ്പൊ കുറെ ജനന മരണങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സർവജ്ഞൻ ഉണ്ടാകുന്നതും അത്തരത്തിലുള്ള മഹാത്മാക്കളാണെങ്കിൽ വളരെ വിരളവുമായിരിക്കും. ഇനി ജ്ഞാനമില്ലാത്തവരെ കുറിച്ച് ജ്ഞാനമില്ലാത്ത മറ്റുള്ളവരെ കുറിച്ചാണ് പറയണത്. അതില് രണ്ട് കൂട്ടർ വരുന്നത്, ഒന്ന് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നതും രണ്ടാമത്തത് അവ്യക്തിഗതവാദികളും. ആദ്യം ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. കാമസ്തൈസ്തർഹൃദജ്ഞാനാം പ്രപഥന്ത്യായന്യ ദേവതഃ തം തം നിയമമാസ്തായ പ്രകൃത്യാനിയതാ സ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതികമായ അഭിലാഷങ്ങൾ കൊണ്ട്, ഭൗതികമായ ആഗ്രഹങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര് ദേവന്മാരെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും എല്ലാം അനുസരിച്ച് അവരെന്ത് ചെയ്യും, സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കും. അപ്പൊ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് സ്വപ്രകൃതിയാൽ അവരെന്ത് ചെയ്യും, ദേവന്മാരെ ആരാധിക്കുകയും ചെയ്യും. അപ്പൊ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭൗതികമായ ആഗ്രഹങ്ങളാണ് അവരുടെ മുന്നിലുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് അവർ ദേവന്മാരെ ആരാധിക്കുന്നത്. അവരുടേതായിട്ടുള്ള രീതിയിൽ നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് എന്ത് ചെയ്യും, ദേവന്മാരെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ജ്ഞാനം നശിച്ചവർ, ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട് ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിന് വേണ്ടി ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങളുടെ ക്ഷണികമായിട്ടുള്ള സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നത്. ബുദ്ധിഹീനന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏകലേ ഈശ്വര കൃഷ്ണ ആരസ ഭൃത്യ എന്ന് വെച്ചാൽ ആരസാഭ ഭൃത്യ എന്ന് വെച്ചാല് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ, മറ്റുള്ളവരെല്ലാം ആരാണ്, ഭഗവാന്റെ ഭൃത്യന്മാരാണ്. ഒരു ശുദ്ധഭക്തൻ തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. ഒരു ശുദ്ധഭക്തൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കില്ല. അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. ഭഗവാൻ എന്താണോ നൽകുന്നത് അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുത്തുന്ന ആര്, ഒരു ശുദ്ധഭക്തൻ. ഒരു ശുദ്ധഭക്തൻ എപ്പോഴും ഭഗവാനെ മാത്രമേ ശരണം പ്രാപിക്കുന്നുള്ളൂ. ഭഗവാൻ നൽകുന്നത് കൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നവനാണ് ഒരു ശുദ്ധഭക്തൻ. ഒരിക്കലും തന്റെ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾക്ക് വേണ്ടി ദേവന്മാരെ ആര് സമീപിക്കില്ല, ഒരു ശുദ്ധഭക്തൻ സമീപിക്കില്ല. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം തമേവ വിദദാമ്യഹം. താൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്, പരമാത്മാരൂപത്തില് പരമാത്മാവായിട്ട് ഞാൻ എല്ലാവരുടെ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നത് ഞാനാണ്. ആരാണ് പരമാത്മ രൂപത്തിൽ ഇരിക്കുന്ന വിഷ്ണുവിന്റെ പേര് ഏതാണ്, ക്ഷീരോദകശായ വിഷ്ണു. ഭഗവാൻ ക്ഷീരോദകശായ വിഷ്ണു, പുരുഷാവതാരത്തിൽ ക്ഷീരോദകശായ വിഷ്ണു ആയിട്ട് പരമാത്മാവായിട്ടാണ് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നത്. ഏത് ദേവതയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ദേവതയിൽ, ആ പ്രത്യേക മൂർത്തിയില് മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധത്തില് നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ആര് തന്നെയാണ്, അതും ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ആരുണ്ട്, ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ആർക്കറിയാം, ഭഗവാൻ അറിയാം. അപ്പൊ നമ്മളിവിടെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹം ഇരിക്കുന്നത്, നമ്മളിപ്പോ ദേവി ആരാധിക്കാനാണെങ്കിൽ നമ്മൾ പുറത്തിപ്പോ എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ആ ദേവിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവനില് നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ആര് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. കാരണം ഇതൊക്കെ ഭഗവാൻ എങ്ങനെ നടത്തുന്നത്, നമ്മുടെ ആഗ്രഹം അനുസരിച്ചാണ് ഭഗവാൻ ചെയ്തു തരുന്നത്.
ജീവാത്മാക്കളും ദേവന്മാരും ഭഗവത് ഇച്ഛയ്ക്ക് വിധേയരാണ്. തന്മൂലം ജീവാത്മാവിന് സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ആ ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാനോ കഴിവില്ല. ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിക്കാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ലെന്ന് പറയപ്പെടുന്നു. അപ്പൊ ദേവന്മാരും ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ ജീവാത്മാവിന് തന്നിഷ്ടത്തിന് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഒരു ദേവനെ ആരാധിക്കാനായിട്ട് സാധിക്കില്ല നമ്മുടെ ഇഷ്ടത്തിന്. അതുപോലെ തന്നെ ഒരു ദേവനും എന്ത് സാധിക്കില്ല? തന്നിഷ്ടപ്രകാരം ആ ഭക്തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാനും സാധിക്കില്ല. ഭഗവാന്റെ ഇച്ഛ ഇല്ലാതെ എന്തില്ല? ഒരു പുൽക്കൊടിക്ക് പോലും അനങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണമെങ്കിലും എന്ത് വേണം? ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ ഒരു ദേവനും ഒരു ആഗ്രഹവും നിറവേറ്റി കൊടുക്കാനായിട്ട് സാധിക്കില്ല. സതയാ ശ്രദ്ധയാ യുക്ത തസ്യ രാധാനമീഹത്തെ ലഭതേ ച തഥാ കാമാൻ മായൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ വിശ്വാസമുറച്ചുകൊണ്ട് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന ഒരു വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വാസ്തവത്തിൽ ആ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നപ്പോ ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാം. അപ്പൊ അങ്ങനെ വിശ്വാസം ഉറച്ചുകൊണ്ട്, അങ്ങനെ ഭഗവാനിൽ വിശ്വാസം ഉറച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ദേവനെ നമ്മൾ ആരാധിക്കാൻ മുതിരാണെങ്കിൽ ആ വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ നമ്മുടെ ആഗ്രഹം അത് നിറവേറ്റി തരുന്നത് ആരാണ്? ഇതൊക്കെ ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു ഭഗവാൻ അറിയാതെ ഒരു പുൽക്കൊടിക്ക് പോലും ചലിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാം പ്രവർത്തിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അന്തവത്തു ഫലം എന്ന് വെച്ചാൽ കിട്ടുന്ന ഫലം എങ്ങനെയാണ്? ക്ഷണികമായിട്ടുള്ള ഫലമാണ് നമുക്ക് കിട്ടുന്നത്. ഭഗവാന്റെ വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ആര്? ഈ ദേവന്മാരെന്ന് പറയുന്നത്. ഭഗവാന്റെ ശരീരത്തിലെ വിശ്വശരീരത്തിലെ വ്യത്യസ്തമായിട്ടുള്ള അംശങ്ങളാണ് ദേവന്മാർ. ദേവന്മാര് മാത്രമല്ല ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ്. ബ്രാഹ്മണർ ഭഗവാന്റെ ശിരസ്, ക്ഷത്രിയർ ഭഗവാന്റെ കൈകൾ, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ട്, ശൂദ്രർ ഭഗവാന്റെ കാലുകൾ. അപ്പൊ ബ്രാഹ്മണർ എന്ന് പറയുന്ന ഭഗവാന്റെ ശിരസും, ക്ഷത്രിയർ ഭഗവാന്റെ കൈകളും, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ടും, ശൂദ്രർ ഭഗവാന്റെ കാലുകളുമാണ്. അപ്പൊ എല്ലാ ദേവന്മാരും പിന്നെ അതുപോലെ തന്നെ മനുഷ്യരും എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണെന്നുള്ളത് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തെ മാമ ബുദ്ധയഃ പരം ഭാവാമചാനന്ദോ മാമാവ്യയാമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നെന്നും പിന്നീടാണ് ഞാൻ വ്യക്തിയായതെന്നും എന്നെ കുറിച്ച് എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഞാൻ ആരായിരുന്നു? പണ്ട് അവ്യക്തിഗതനായിരുന്നു, പിന്നീടാണ് ഞാൻ വ്യക്തിയായത് എന്നും ആര് പറയാണ്? വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അപ്പൊ മന്ദബുദ്ധികളായിട്ടുള്ളവര്, ഭഗവാനെ മനസ്സിലാക്കാത്തവര് പറയുന്നതാണ് ഭഗവാൻ ആദ്യം ആരായിരുന്നു? അവ്യക്തമായിരുന്നു. ഭഗവാൻ ഒരു രൂപം ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് ഭഗവാൻ എന്ത് വന്നത്? വ്യക്തിയായത്, രൂപം വന്നത് എന്നാണ് ഭഗവാനെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികളായിട്ടുള്ളവർ പറയുന്നത്. അക്ഷയമായിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ അത്യുന്നതവുമായിട്ടുള്ള എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അക്ഷയമായിട്ടും അത്യുന്നതമായിട്ടുള്ള ഭഗവാന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ കുറിച്ച് ആർക്കറിയില്ല? ഈ അല്പജ്ഞാനികൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇവിടെ ദേവാരാധകര് അല്പജ്ഞാനികളാണെന്ന് മുമ്പ് പറഞ്ഞു. ഇനി ഭഗവാൻ അവ്യക്തിഗതവാദികളെ പറ്റിയും ഇതുപോലെ പറയുന്നു. അബുദ്ധയ, ബുദ്ധിശൂന്യന്മാരായിട്ടാണ് ആരെ പറയുന്നത്? ഇവിടെ അവ്യക്തിഗതവാദികളെ പറ്റി പറയുന്നവര് അബുദ്ധയ, ബുദ്ധിശൂന്യന്മാരാണെന്നാണ് പറയുന്നത്. പിന്നെ ഭഗവാൻ പറയാണ് ഇത്തരത്തിലുള്ളവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാൻ സാധിക്കില്ല. നാഹം പ്രകാശ സർവസ്യ യോഗമായാസം ആവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അഭീനമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർക്കൊന്നും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. ഭഗവാന് അവരിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ്. ഭഗവാന്റെ ഏത് ശക്തി? യോഗമായ എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി. യോഗമായ എന്ന് പറയുന്നത് ഏതാണ്? ദുർഗാദേവിയാണ്.
യോഗമായ എന്ന് വെച്ചാല് രാധാറാണിയാണ്. യോഗമായി എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ് ഉദ്ദേശിക്കുന്നത്. രാധാറാണി ഭഗവാൻ എന്ത് ചെയ്യാണ്? ഈ പറഞ്ഞ മൂഢന്മാരിൽ നിന്ന്, ബുദ്ധിയില്ലാത്തവരിൽ നിന്നെല്ലാം ഭഗവാനെ മറച്ചു പിടിക്കുന്നു. തന്മൂലം അജനാണ്, അവ്യയനമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഭഗവാന്റെ യോഗമായ ശക്തി ഭഗവാന് ഈ മൂഢന്മാരിൽ നിന്നെല്ലാം മറച്ചു പിടിക്കും. കൃഷ്ണൻ ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ, അന്ന് ഏവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ഇന്നും ഏവർക്കും പ്രത്യക്ഷീഭവിക്കുന്നില്ല എന്ന് ചിന്തിക്കാം. ചിലർ ചോദിക്കാം. വാസ്തവത്തിൽ അദ്ദേഹം എല്ലാവർക്കും പ്രത്യക്ഷീഭവിച്ചിരുന്നില്ല. കാരണം കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭൂമിയിൽ ഉണ്ടായിരുന്ന സമയത്ത് അന്നും എന്താണ് എല്ലാവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇന്നും അവർക്കും ദൃശ്യനായി കൂടാ എന്ന് ചിന്തിക്കാം. പക്ഷെ എന്താണ്, അന്നും ഇപ്പൊ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്തും ഭഗവാൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോ കുറച്ചു പേർക്ക് മാത്രമേ എന്തറിയുള്ളൂ? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കിയിട്ടുള്ളൂ, ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളൂ. അല്ലാത്തവർക്കൊക്കെ ഭഗവാൻ ആരാണ്? ഒരു സാധാരണ വ്യക്തി തന്നെയായിരുന്നു. ഇനി അടുത്തത് വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയെ കുറിച്ചാണ് 26 മുതൽ 30 വരെ പറയുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാനി ച ഭൂതാനി മാം തൂം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, എനിക്ക് ഇന്നലത്തെ കാര്യം അറിയാം, ഇന്നത്തെ കാര്യം അറിയാം, നാളത്തെ കാര്യം അറിയാം. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും അറിയാനായിട്ട് സാധിക്കും. എല്ലാ ജീവജാലങ്ങൾക്കും ഞാൻ സുപരിചിതരാണ്. കാരണം എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ഞാൻ സുപരിചിതനാണ്. പക്ഷെ അവർക്കാർക്കും ആരറിയില്ല? ഭഗവാൻ അറിയില്ല. കാരണം ഭഗവാന് മാത്രമേ എല്ലാവരും അറിയുള്ളൂ. ഭഗവാൻ ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭൗതിക ലോകത്തിൽ സൂര്യനെയും ഗ്രഹനക്ഷത്രാദികളെയും ഒപ്പം തന്നെ മേഘങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. ആകാശത്തിൽ വെച്ച് ചിലപ്പോൾ ഈ തേജോ ഗോളങ്ങളെ മേഘങ്ങൾ മറയ്ക്കാറുണ്ട്. പക്ഷെ നമ്മുടെ പരിമിത ഇന്ദ്രിയങ്ങളിൽ നിന്ന് മാത്രമേ ഇവ മറയ്ക്കുന്നതിനുള്ള വാസ്തവത്തിൽ മറയുന്നുള്ളൂ. വാസ്തവത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മറയ്ക്കപ്പെട്ടിട്ടില്ല. അതുപോലെ മായയ്ക്ക് പരമപുരുഷനെ മറയ്ക്കുവാൻ കഴിയില്ല. തന്റെ അന്തരശക്തിയാൽ അല്പബുദ്ധികൾക്ക് അദ്ദേഹം അവ്യക്തനാണ്. അപ്പൊ ഭൗതിക ലോകത്തിൽ നമുക്ക് എന്ത് കാണാം? സൂര്യനെ കാണാം, ഗ്രഹ നക്ഷത്രങ്ങളൊക്കെ കാണാം, ഒപ്പം തന്നെ മേഘങ്ങൾ കാണാം. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആകാശത്തിൽ വെച്ച് ഈ തേജോ ഗോളങ്ങള് മേഘങ്ങൾ മറയ്ക്കാറുണ്ട്. അപ്പൊ ആകാശത്തിൽ വെച്ചിട്ട് എന്ത് സംഭവിക്കും? ഈ തേജോ ഗോളങ്ങളെ മേഘങ്ങൾ മറയ്ക്കും. ഗ്രഹങ്ങളെ ഇതിലൊക്കെ മേഘങ്ങൾ മറയ്ക്കും. പക്ഷെ നമ്മുടെ ദൃഷ്ടിയിൽ നിന്നാണ് എന്ത് സംഭവിക്കുന്നത്? ഇതൊക്കെ മറയ്ക്കപ്പെടുന്നത്. വാസ്തവത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. നമുക്ക് എന്ത് സംഭവിക്കുന്നു? നമുക്കത് കാണുന്നില്ല എന്ന് മാത്രം. അതേപോലെ മായയ്ക്ക് പരമപുരുഷനെ മറയ്ക്കുവാനായിട്ട് കഴിയില്ല. തന്റെ അന്തരംഗ ശക്തിയാൽ അല്പബുദ്ധികൾക്ക് അദ്ദേഹം അവ്യക്തനാണ്. അപ്പൊ ഭഗവാൻ ഈ പറഞ്ഞ അവ്യക്തവാദികളുടെ മുന്നില് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? അല്പബുദ്ധികളായവർക്ക് ഭഗവാൻ എപ്പോഴും അവ്യക്തനായിരിക്കും. ഇച്ഛദ്വേഷ സമുത്ഥേന ദ്വന്ദ്വ മോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, ഈ എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക് രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. ഇവിടെ പറയുന്നത് ധനഞ്ജയനോട് പറയാണ്. ഭഗവാൻ ശത്രുഞ്ജയനായ ഭാരത എന്ന് പറഞ്ഞ ശത്രുക്കളെ ജയിക്കുന്നവനായിട്ടുള്ള ഭാരത അർജുനനോട് പറയാണ്, എല്ലാ ജീവജാലങ്ങളും എങ്ങനെയാണ്? ജനനം മുതൽക്ക് തന്നെ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരായിരിക്കുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക് തന്നെ എന്താണ്? ഈ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങൾ. രാഗദ്വേഷങ്ങൾ എന്ന് വെച്ചാല് എന്താണ്? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങള്, നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളായിട്ടുള്ള ഈ ദ്വന്ദ്ങ്ങളിൽ വ്യാമോഹിതരാകും. അപ്പൊ നമുക്ക് ഇത് വേണോ അത് വേണോ എന്ന് നമുക്ക് സംശയം വരും അല്ലെ? അപ്പൊ ദ്വന്ദ്ങ്ങളില് വ്യാമോഹിതരാകാണെന്ത്? എല്ലാ ജീവാത്മാക്കളും. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്ന് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ഈ ദ്വന്ദ്ങ്ങളാകുന്ന രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ്. ഇവയ്ക്ക് വേണ്ടി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് വഴങ്ങിയിട്ടാണ് മൂഢാത്മാവ് എന്ത് ചിന്തിക്കുന്നത്? ഭഗവാനോട് ഏകീഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭക്തത്തിൽ ഈർഷ്യാലുവാവുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ എന്ത് ചെയ്യും? ഭഗവാന്റെ
ആ ഭഗവത് ഭാവത്തില് ഈർഷ്യാലുവാവുകയും ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തികളിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദ്വേഷങ്ങളിൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്കറിയാം. അപ്പോൾ ഇവിടെ പറയുന്നത് രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്വങ്ങളിൽ നിന്നാണ് എന്ത് പ്രത്യക്ഷപ്പെടുന്നത്? മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. നമ്മള് ഇഷ്ടാനിഷ്ടങ്ങള് ഒരു ചോയ്സ് വരുമ്പോഴാണ് അവിടെ എന്ത് വരുന്നത്? മായാശക്തി വരുന്നത്. ഇതിന് വഴങ്ങിയിട്ട് മൂഢാത്മാവ് എന്ത് ചെയ്യും? ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കും. ഭഗവാനോട് ഏകീഭവിക്കാനായിട്ട് മൂഢാത്മാവ് ആഗ്രഹിക്കും. അപ്പോ ഒപ്പം തന്നെ ഭഗവാന്റെ ഈ ഭഗവത് ഭാവത്തില് ഭഗവാൻ ഇത്തരത്തിലുള്ള കുറെ ഗുണങ്ങളും വൈഭവങ്ങളും ഒക്കെ ഭഗവാനുണ്ട്. അതില് ഇവരെന്ത് ചെയ്യും? ഈർഷ്യാലുക്കളാവുകയും ചെയ്യും ഇത്തരത്തിലുള്ളവര്. അപ്പൊ ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദോഷങ്ങളാൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്കറിയാം. അപ്പൊ ഭഗവാൻ എപ്പോഴും അവതരിക്കുന്നത് എങ്ങനെയാണ്? അല്ലെ പ്രത്യക്ഷീഭവിക്കുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ്. അല്ലെങ്കിൽ എന്നാർക്കറിയാൻ സാധിക്കും? വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. യേഷാം തന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്ദമോഹ നിർമുക്താം ഭജന്തേ മാം ദൃഢാവൃതാം. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ നിശ്ചയദാർഢ്യത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവര് അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറെ പുണ്യകർമ്മങ്ങള് പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ ജന്മത്തിൽ നമ്മൾ ഇതുവരെ കുറെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് ചെയ്തിരിക്കുന്ന പാപങ്ങളുടെ ഫലങ്ങൾ മുഴുവൻ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ പുണ്യത്തിന്റെ ഫലങ്ങൾ കൊണ്ട് സാധിക്കും. അങ്ങനെ അവർക്ക് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകാനായിട്ട് സാധിക്കും. അങ്ങനെ അവർക്ക് ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ സാധിക്കും. അപ്പൊ അതിന് എന്ത് വേണം? നമ്മുടെ പുണ്യകർമ്മ പാപഫലങ്ങൾ പാപകർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമ്മളെ ഇല്ലാതാകണം. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ സേവനത്തിൽ നിശ്ചയദാർഢ്യത്തോടെ മുഴുകാനായിട്ട് സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെയാണ് സേവിക്കേണ്ടതെന്ന് ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 5-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ നിർദ്ദേശിക്കുന്നു. അപ്പൊ ഭക്തന്മാരാവണമെങ്കിൽ മുക്തനാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തന്മാരെയാണ് നമ്മൾ സേവിക്കേണ്ടത്. മഹത് സേവാം ദ്വാരമഹൂർ വിമുക്തോ. ഭൗതികതയിൽ മുഴുകിയവരുമായുള്ള സഹവാസം തമോമായ ജീവിതത്തിനുള്ള വഴിയാണ്. അപ്പോ ഭൗതികതയിൽ മുഴുകിയിട്ടുള്ളവരുമായിട്ടുള്ള നമ്മുടെ സഹവാസം നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? തമോമയമായിട്ടുള്ള ജീവിതത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ജരാമരണ മോക്ഷായ മാമാശ്രിത്യായ തന്തിതേ ബ്രഹ്മ തദ്വിധു കൃഷ്ണ അധ്യാത്മം കർമ്മ ചാകിലം. വാർദ്ധക്യത്തിൽ നിന്ന് മൃത്യുവിൽ നിന്ന് മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. അപ്പൊ വാർദ്ധക്യത്തിൽ നിന്നും അല്ലെങ്കിൽ മരണത്തിൽ നിന്നൊക്കെ മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭക്തിഭരിതമായ സേവനത്തിൽ ഭഗവാനെ ആശ്രയിക്കും. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ളവർ വാസ്തവത്തിൽ ബ്രഹ്മൻ തന്നെ. അപ്പൊ ആധ്യാത്മികമായ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് പൂർണ്ണ ജ്ഞാനമുള്ള അവരെപ്പോഴും എങ്ങനെയാണ്? ബ്രഹ്മം തന്നെ എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് എന്തിനെ കുറിച്ച് അറിയാം? ആധ്യാത്മികമായ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയാം. അപ്പൊ അത്തരത്തിലുള്ളവര് ബ്രഹ്മം തന്നെ എന്ന് പറയും. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞത് സന്ദർഭത്തിനനുസരിച്ചാണ് അവിടെ എന്ത് വരുന്നത്? അർത്ഥം വരുന്നത്. അപ്പൊ ചിലപ്പോ ആത്മാവാം, അല്ലെങ്കിൽ പിന്നെന്താ പറഞ്ഞത്? മനസ്സാകാം, ശരീരമാകാം. ഇതിനൊക്കെ നമ്മൾ എന്ത് പറയുന്നുണ്ട്? ബ്രഹ്മം എന്ന് പറയുന്നുണ്ട്. ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ വിശിഷ്ടധാമത്തിൽ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും പ്രവേശനമില്ല. വാസ്തവത്തിൽ കൃഷ്ണാവബോധം പൂർവ്വം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ളൂ. അവരാണ് ശരിക്കും കൃഷ്ണന്റെ ലോകം പ്രാപിക്കാൻ യത്നിക്കുന്നത്. കൃഷ്ണനെ പറ്റി അതൊരു മിഥ്യാധാരണയും ഇല്ലാത്തവർ ബ്രഹ്മൻ തന്നെ. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാനെ പറ്റി ഒരു മിഥ്യാധാരണ ഇല്ലാത്ത കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന്മാരെ നമുക്ക് എന്ത് വിളിക്കാം? ബ്രഹ്മൻ എന്ന് പറയാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാന്റെ ബുദ്ധി കുറഞ്ഞ സാക്ഷാത്കാരം, ബ്രഹ്മസാക്ഷാത്കാരം ലഭിക്കുന്നത് എങ്ങനെയുള്ളവർക്കാണ് പറഞ്ഞത്? ഭഗവാന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ വിശിഷ്ടധാമത്തിലെ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും പ്രവേശനം ഉണ്ടാവില്ല. അപ്പൊ ബുദ്ധി കുറഞ്ഞവർക്ക് ഗോലോക വൃന്ദാവനത്തില് ബുദ്ധി കുറഞ്ഞവർക്ക് പോലും എന്തുണ്ടാവില്ല? ബ്രഹ്മസാക്ഷാത്കാരം
ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പ്രവേശനം ഉണ്ടാവില്ല. എവിടെ ഗോലോക വൃന്ദാവനത്തില്. ബുദ്ധി കുറഞ്ഞവർക്ക് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം ഉണ്ടല്ലോ. അവർക്ക് എന്താണ് സാധിക്കുന്നത്? ബ്രഹ്മസാക്ഷാത്കാരം നേടാനാണ് സാധിക്കുന്നത്. ബുദ്ധി കുറഞ്ഞവരാണ് എന്ത് ചെയ്യുന്നത്? ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നത്. കാരണം ബുദ്ധിമാന്മാരെപ്പോഴും എന്താ നോക്കുള്ളൂ? ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനാണ് അവർ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മം എന്ന് വിളിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞ വാക്ക് ശരിക്കും ആരെ ഉദ്ദേശിക്കുന്നത്? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവരാണ്. അവരാണ് ശരിക്കും ഭഗവാനെ ലോകം പ്രാപിക്കാനായിട്ട് യത്നിക്കുന്നത്. കൃഷ്ണനെ പറ്റി യാതൊരു മിഥ്യാധാരണയും ഇല്ലാത്തവർ ബ്രഹ്മം തന്നെ. അപ്പൊ ഭഗവാനെ കുറിച്ച് യാതൊരു മിഥ്യാധാരണയും ഇല്ലെങ്കിൽ അവരാരാണ്? ബ്രഹ്മം തന്നെയാണ്. സാധി ഭൂതാതി ദൈവം മാം സാധി യജ്ഞം ച യേ വിദുഹു പ്രയാണകാലേ പീച്ച മാം ദേവി ദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാനെ അറിയാം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുക. പിന്നെ എങ്ങനെയാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് എന്ത് സാധിക്കും? മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു മരണസമയത്ത് ഭഗവാനെ സ്മരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒന്ന് ഭഗവാനെ മനസ്സിലാക്കണം, പിന്നെ ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ് ബോധം ഉണ്ടാവേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ് ഭഗവാൻ, സർവ്വലോകങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ, സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർക്കാണ് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തില് പല വിഷയങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഒന്നെന്താണ്? ക്ലേശത്തിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ. അപ്പൊ നമ്മൾ പറഞ്ഞ ദുഷ്കൃതികളും സുകൃതികളൊക്കെ അങ്ങനത്തെ ഉള്ളവർ അതൊന്ന് അതിനാണ് ഒരു വിഷയമായിട്ട് പറയുന്നത്. പിന്നെ ബ്രഹ്മജ്ഞാനത്തെ കുറിച്ച് പറയുന്നു. അതായത് ബ്രഹ്മജ്ഞാനത്തെ കുറിച്ച് പറയുന്നു എന്ന് വെച്ചാൽ നമ്മള് ബ്രഹ്മ സാക്ഷാത്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട്, പരമാത്മാ ജ്ഞാനത്തെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനത്തെ പറയുന്നുണ്ട്, ഭഗവാന്റെ ആരാധന എന്നിങ്ങനെ പലതും, ഭഗവത് ആരാധന എന്നിങ്ങനെ കുറിച്ചും പറയുന്നു. കൃഷ്ണാവബോധം വളർന്നിട്ടുള്ള ഒരാൾക്ക് ഈ വ്യത്യസ്തമായ പ്രക്രിയകളെ കാര്യമായിട്ട് എടുക്കാറില്ല. അപ്പൊ കൃഷ്ണാവബോധത്തില് ശരിക്കും വളർന്നു വന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള പ്രക്രിയകൾ എന്ത് ചെയ്യില്ല? കാര്യമായി എടുക്കാറില്ല. അയാൾ കൃഷ്ണാവബോധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവിക അവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ അയാൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കൃഷ്ണാവബോധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ഭഗവാന്റെ നിത്യദാസൻ എന്ന സ്വാഭാവിക അവസ്ഥയെ അയാള് പ്രാപിക്കുകയും ചെയ്യും. ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യുക? നമ്മള് ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടെ പരമമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ